പതിനൊന്ന് വർഷം മുൻപ് മാനന്തവാടി തലപ്പുഴയിൽ ആരംഭിച്ച വയനാട്ടിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകർ ഉൾപ്പെടെ 45 തസ്തികകളിൽ ജീവനക്കാരില്ല. നിലവിലുള്ള കോഴ്സുകളിൽ പഠിപ്പിക്കുന്നതിന് 6 അധ്യാപകരുടെ ഒഴിവുണ്ട്. 21 അധ്യാപക തസ്തിക അനുവദിക്കേണ്ടിയിരിക്കുന്നു. ഇതിനായി സമർപ്പിച്ച അപേക്ഷ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലെത്തിയിട്ട് നാളുകളേറെയായി, പക്ഷേ നടപടിയായിട്ടില്ല. ഇങ്ങനെ പോയാൽ കോളേജിന്റെ നിലവിലുള്ള ASET അംഗീകാരം പോലും നഷ്ടമാകുമെന്നാണ് കോളേജ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗം പറയുന്നത്. വർക്ക്ലോഡ് അനുസരിച്ച് ഒരു 58 സ്റ്റാഫ് പോസ്റ്റാണ് ഇപ്പോൾ വേണ്ടത്. നിലവിൽ പക്ഷേ നിലവിലുള്ളത് കേവലം 37 മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ ബ്രാഞ്ചുകൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് സർക്കാർ അല്ലെങ്കിൽ ASET നിന്നും അത് റിജക്റ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്, ഫയൽ മടക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ കൂടുതൽ സ്റ്റാഫാണ് ഏറ്റവും ആദ്യമായിട്ട് ഈ കോളേജിന് വേണ്ടത്. 2 BTEC കോഴ്സുകളും 1 MTEC കോഴ്സും തുടങ്ങാനുള്ള അപേക്ഷ ASET നൽകിയെങ്കിലും അധ്യാപക അനധ്യാപക തസ്തിക നികത്താത്തതിനാൽ പുതിയ കോഴ്സിന് അനുമതി നൽകിയിട്ടില്ല. നിലവിലുള്ള ഇലക്ട്രിക്കൽ കോഴ്സിന് മെക്കാനിക്കൽ ലാബ് ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ഓരോ ആഴ്ചയും കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെത്തിയാണ് ലാബ് പരിശീലനം തേടുന്നത്. കോളേജിന് 3 ബസ്സുകളുണ്ടെങ്കിലും 2 കാലപ്പഴക്കം ചെന്നവയാണ്. ലേഡീസ് ഹോസ്റ്റലിന്റെ പ്രവർത്തനവും തുടങ്ങിയിട്ടില്ല. ഇത്തരത്തിൽ നിലവിലുള്ള പഠന സൗകര്യങ്ങൾ ഇല്ലാതാകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധ തേടുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. ഇന്ത്യ വിഷൻ, വയനാട്.